Welcome to the Polar classes. Today, the 7th standard English class, the poem The Echoing Green. The Echoing Green is a narrative poem taken from the collection Songs of Innocence by William Blake. It paints a beautiful picture of nature and its providing mood is that of happiness. The poet has skillfully divided the poem into 3 stanzas. Now, we can go through the poem. All of you take your text and listen carefully. The title of the poem is The Echoing Green. What is the meaning of the word echo? Echo means reflection of sound or resound. Pradithwani. Green, pachap. Here, echo symbolizes the cycle of life because all this happens every morning and it keeps repeating. Now, the first stanza. The sun does arise and make happy the skies. The merry bells ring to welcome the spring. The skylark and thrush, the birds of the bush, sing louder around to the bell's cheerful sound, while our sport shall be seen on the echoing green. The sun does arise, the sun rises and make happy the skies. When the sun rises, the sky becomes happy. The poet says that the sun rises and makes the sky happy. That is, when the sun rises, the sunlight spreads across the sky and make the sky happy. സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ആകാശത്തിന് ഭയങ്കരമായ സന്തോഷം. എന്തുകൊണ്ടാണ്? പ്രഭാതം നേരത്തെ തന്നെ നമുക്കറിയാം, രാത്രി കഴിഞ്ഞ് പ്രഭാതം എത്തുന്നു. പ്രഭാതം എത്തുമ്പോഴും ചെറിയ ഇരുട്ടുണ്ട്. ഈ ഇരുട്ടുകൾ മാറി നല്ല തെളിഞ്ഞ സൂര്യപ്രകാശം കൊണ്ട് നല്ല തെളിഞ്ഞ ആകാശം ഉണ്ടാകുന്നു. സോ ദ സ്കൈ ബിക്കംസ് happy. The merry bells ring to welcome the spring. Which time you like? Which time of the day do you like the most? Morning or evening? Yeah, morning. Have you listened to the ringing of the bells? Do you like the ringing of the bells? Yes, it gives us a positive energy. Here the ringing bells welcome the spring season. അപ്പോൾ ഇവിടെ the merry bells, merry means happy, the merry bells ring to welcome the spring seasonനെ വരവേൽക്കാനായിട്ട് ബെല്ല് നല്ല മണിനാദം മുഴക്കുന്നു. Spring is a season. There are 4 seasons: spring, summer, autumn and winter. But the most beautiful season is the spring season. So the merry bells ring to welcome the spring season. The skylark and the thrush, the birds of the bush, sing louder around. Skylark vaanambadi. Thrush is another bird like skylark, and the birds of the bush. Skylark, thrush and the birds of the bush. കുറ്റിക്കാടുകളിൽ കാണപ്പെടുന്ന പക്ഷികൾ ഇവരെല്ലാം കൂടി വളരെ ഉച്ചത്തിൽ പാടുന്നു. Sing louder around to the bell's cheerful sound. മണിനാദത്തോടൊപ്പം പക്ഷികളുടെ പാട്ടും എല്ലാം കൂടി നമ്മുടെ സ്പ്രിംഗ് സീസണിനെ വെൽക്കം ചെയ്യാനായി കാത്തിരിക്കുന്നു. While our sport shall be seen on the echoing green. കുട്ടികൾ അവരുടെ കളി their sports are going on. അവരുടെ കളി തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എവിടെയാണ് അവരുടെ കളി തുടർന്നുകൊണ്ടിരിക്കുന്നത്? On the echoing green. First stanza. The sun does arise and make happy the skies. The merry bells ring to welcome the spring. The skylark and thrush, the birds of the bush, sing louder around to the bell's cheerful sound, while our sport shall be seen on the echoing green. Here we have 3 stanzas. In a prose we have paragraphs, but in poems we have stanzas. അപ്പം പോമിനകത്ത് കാണപ്പെടുന്ന ഖണ്ഡികയ്ക്കാണ് നമ്മൾ സ്റ്റാൻസ. ഇവിടെ 3 ഖണ്ഡങ്ങളായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പം ഓരോ ഖണ്ഡത്തിനും ഓരോ സ്റ്റാൻസ എന്ന് പറയും. ഫസ്റ്റ് സ്റ്റാൻസ ആണ് നമ്മളിപ്പം
ഏകദേശം പഠിച്ചത്. ഈ ഫസ്റ്റ് സ്റ്റാൻസ ആക്ച്വലി ഇൻഡിക്കേറ്റ്സ് ദ മോർണിംഗ് ടൈം, ദാറ്റ് ഈസ് ദ ചൈൽഡ്ഹുഡ് ഓഫ് എ ഹ്യൂമൻ സൈക്കിൾ, ലൈഫ് സൈക്കിൾ. നമ്മുടെ ലൈഫ് സൈക്കിളിലെ ചൈൽഡ്ഹുഡിനെയാണ് ഫസ്റ്റ് സ്റ്റാൻസ സിംബലൈസ് ചെയ്യുന്നത്. The sun does arise and make happy the skies. The merry bells ring to welcome the spring. The skylark and thrush, the birds of the bush, sing louder around to the bells' cheerful sound, while our sports shall be seen on the echoing green. Sports means games, കുട്ടികളുടെ കളി. Now, look at the board. ഞാനിപ്പം ഫസ്റ്റ് സ്റ്റാൻസയിലെ ഫസ്റ്റ് ലൈനിൻ്റെ ലാസ്റ്റ് വേർഡ് ബോർഡിൽ എഴുതുകയാണ്. Arise. Second line last word skies. Third line last word ring. Fourth line last word spring. Fifth line last word thrush. Sixth line last word bush. Then around, then sound, then seen, green. Arise, skies, ring, spring, thrush, bush, around, sound, seen, green. ഇപ്പോഴാ ഈ വേർഡ്സ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കാര്യം മനസ്സിലാവും. ഈ എറൈസ് അവസാനിക്കുന്ന സൗണ്ട് സൗണ്ടാണ്. സ്കൈസ് സെയിം സൗണ്ടിലാണ് അവസാനിക്കുന്നത്. ഇപ്പോഴാ ഈ എറൈസ് സൗണ്ടിൽ അവസാനിക്കുന്ന വേർഡ് ആയത് കാരണം നമുക്ക് ഇവിടെ അതിന് എ എന്നുള്ള ഒരു കോഡ് കൊടുക്കാം. എ. സ്കൈസും അതുപോലെ തന്നെ സൗണ്ടിലാണ് അവസാനിക്കുന്നത്, അതിനും എ തന്നെ കൊടുക്കാം. റിംഗ് ഏത് സൗണ്ടിലാണ് അവസാനിക്കുന്നത്? റിംഗ് സൗണ്ടിലാണ്. അപ്പോൾ അതിന് എ കൊടുക്കാൻ പറ്റത്തില്ല. വേറൊരു കോഡ് നമ്മൾ ബി ലെറ്റർ ഇവിടെ കൊടുക്കാം. ദെൻ സ്പ്രിംഗ്, അതും റിങ്ങും സ്പ്രിങ്ങും സെയിം സൗണ്ടിലാണ് അവസാനിക്കുന്നത്, അതുകൊണ്ട് സ്പ്രിങ്ങിന് നമുക്ക് ബി കൊടുക്കാം. ദെൻ ത്രഷ്, ബുഷ്, ഷ് സൗണ്ടിലാണ് അവസാനിക്കുന്നത്, അതുകൊണ്ട് ഈ ത്രഷിന് നമുക്ക് സി കൊടുക്കാം. ബുഷും അതുപോലെ അവസാനിക്കുന്നതുകൊണ്ട് അതിന് നമുക്ക് സി കൊടുക്കാം. ദെൻ എറൗണ്ട്, ഉണ്ട് എന്നുള്ളൊരു സൗണ്ടാണ്. ഡി അല്ല, ഡി ലെറ്റർ ആണ്, പക്ഷെ സൗണ്ടാണ് നമ്മൾ നോക്കുന്നത്. എറൗണ്ട് ഇപ്പം ഡി അതേ സൗണ്ടിലാണ് സൗണ്ട് അവസാനിക്കുന്നത്, അതിനും ഡി കൊടുക്കാം. അടുത്ത വേർഡ് സീൻ അവസാനിക്കുന്ന സൗണ്ട് ഇൻ, അതിന് നമുക്ക് ഇ കൊടുക്കാം. അതേ സൗണ്ടിലാണ് ഗ്രീൻ അവസാനിക്കുന്നത്. സീൻ ഗ്രീൻ, സോ ഇ. അപ്പം നമ്മൾ ഇത്രയും ചെയ്തത് ഇവിടുത്തെ ഒരു റൈം സ്കീം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യത്തെ സ്റ്റാൻസയിൽ നമുക്ക് എത്ര ലൈൻസ് ആണ് തന്നിരിക്കുന്നത്? 10 ലൈൻസ് തന്നിട്ടുണ്ട്. ഈ 10 ലൈൻസിന്റെ റൈം സ്കീം നമുക്കിവിടെ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അപ്പം റൈം സ്കീം എ, ആദ്യത്തെ 2 ലൈൻ ഇതാണ്. അപ്പം എ, ബി, സി, ഡി, ഇ റൈം സ്കീം. അപ്പം ഇതാണ് നമ്മളിവിടെ കണ്ടെത്തിയത്. ഇതുപോലെ നിങ്ങളുടെ ഓരോ സ്റ്റാൻസയിലും കണ്ടെത്തണം. അപ്പോൾ നമുക്ക് പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് റൈം സ്കീം എഴുതാൻ ചോദിക്കത്തില്ല. യു ഹാവ് ടു ഫൈൻഡ് ഔട്ട് ദി റൈമിംഗ് പെയേഴ്സ് ഓർ റൈമിംഗ് വേർഡ്സ് കണ്ടെത്താൻ പറയും. അപ്പം ഇതിനകത്തൊരു നമുക്ക് സാധാരണ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഒരു പോയം തന്നിട്ടായിരിക്കും. പോയത്തിനെ ബേസ് ചെയ്തിട്ടായിരിക്കും ക്വസ്റ്റ്യൻസ്. അപ്പോൾ അതിലെ ഒരു ക്വസ്റ്റ്യൻ ഇതായിരിക്കും, ഫൈൻഡ് ഔട്ട് ദി റൈമിംഗ് പെയേഴ്സ് കണ്ടെത്താൻ. ഇപ്പം നമ്മൾ ഇവിടെ റൈമിംഗ് പെയേഴ്സ് കണ്ടെത്തിയാൽ എന്താ എഴുതുന്നത്? എറൈസ് ആൻഡ് സ്കൈസ്. അടുത്ത റൈമിംഗ് പെയർ റിംഗ് ആൻഡ് സ്പ്രിംഗ്. അടുത്ത റൈമിംഗ് പെയർ ത്രഷ് ആൻഡ് ബുഷ്. അടുത്ത റൈമിംഗ് പെയർ എറൗണ്ട് ആൻഡ് സൗണ്ട്. അടുത്തത് സീൻ ആൻഡ് ഗ്രീൻ. ഇങ്ങനെയാണ് റൈമിംഗ് പെയർസ് കണ്ടെത്തുന്നത്. ഇതിപ്പോൾ നമ്മളിവിടെ ചെയ്തത് റൈം സ്കീം കണ്ടെത്തിയതാണ്. എ, ബി, സി, ഡി, ഇ. അപ്പം അടുത്ത സ്റ്റാൻസ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതും ഇതുപോലാണ്. സെക്കൻഡ് സ്റ്റാൻസയിലെ ഫസ്റ്റ് വേർഡ് അവസാനിക്കുന്നത് വെച്ചിട്ട്, അതുപോലെ തേർഡ് സ്റ്റാൻസ് നമ്മൾ പഠിച്ചു കഴിയുമ്പോൾ സെക്കൻഡും തേർഡും നിങ്ങൾ റൈം സ്കീം കണ്ടെത്തണം. അതുപോലെ തന്നെ റൈമിംഗ് പെയേഴ്സും കണ്ടെത്തണം. റൈമിംഗ് പെയേഴ്സ് കണ്ടെത്താൻ മനസ്സിലായല്ലോ.
ഒരേ സൗണ്ടിൽ അവസാനിക്കുന്ന 2 വേർഡ്സ്. ഇപ്പം നമുക്കിവിടെ കിട്ടിയത് എറൈസ് സ്കൈസ് അടുപ്പിച്ച് 1-2 ലൈൻസിൽ വന്നു. ചിലപ്പം എറൈസ് 1ാമത്തെ ലൈനിൽ വരും, സ്കൈസ് 3ാമത്തെ ലൈനിലായിരിക്കും വരുന്നത്. അപ്പോൾ നമുക്ക് അവിടെ റൈമിംഗ് പെയറായിട്ട് അതെടുക്കാം. അപ്പം ഇവിടുത്തെ 5 റൈമിംഗ് പെയർസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. എറൈസ് ആൻഡ് സ്കൈസ്, റിംഗ് ആൻഡ് സ്പ്രിംഗ്, ത്രഷ് ആൻഡ് ബുഷ്, എറൗണ്ട് ആൻഡ് സൗണ്ട്, സീൻ ആൻഡ് ഗ്രീൻ. മനസ്സിലായല്ലോ എല്ലാവർക്കും? ഓക്കെ. സെക്കൻഡ് സ്റ്റാൻസ. Old John with white hair does laugh away care, sitting under the oak among the old folk. They laugh at our play, and soon they all say, such were the joys when we all, girls and boys, in our youth time were seen on the echoing green. Old John with white hair does laugh away care, sitting under the oak among the old folk. A man is described here. Who is he? He is Old John. Why this white hair indicates? White hair indicates his old age. Old John with white hair does laugh away care. Here, laugh away. Laugh away means forgetting all the problems of life and laughing. ചിരിച്ചു തള്ളുക എന്ന് പറയും. ഉള്ള വറീസ് എല്ലാം മറന്നുകൊണ്ട് അദ്ദേഹം ചിരിച്ചു തള്ളുകയാണ്. ഓൾഡ് ജോൺ വിത്ത് വൈറ്റ് ഹെയർ ഡസ് ലാഫ് അവേ കെയർ, സിറ്റിംഗ് അണ്ടർ ദി ഓക്ക്. വേർ ഇസ് ഹി സിറ്റിംഗ്? ഹി ഈസ് സിറ്റിംഗ് അണ്ടർ ദി ഓക്ക് ട്രീ. യു ലുക്ക് ദ പിക്ചർ ഓഫ് ദി ഓക്ക് ട്രീ. യാ, sitting under the oak tree among the old folk. Old folk means old people. He is sitting among the old folk. Old John with white hair does laugh away care, sitting under the oak among the old folk. The second stanza symbolizes the prime of youth. ഇപ്പോൾ ഫസ്റ്റ് സ്റ്റാൻസ ചൈൽഡ്ഹുഡ് ആണ്, സെക്കൻഡ് സ്റ്റാൻസ യൂത്ത്. They laugh at our play, and soon they all say, such were the joys when we all, girls and boys, in our youth time were seen on the echoing green. നമ്മളും ഇതുപോലെയായിരുന്നു. കുട്ടികൾ കളിക്കുന്ന എല്ലാം നോക്കിയിരുന്ന് ചിരിച്ചിട്ട് അവരെന്താ പറയുന്നത്? പണ്ട് കാലത്ത് നമ്മളും ഇതുപോലെയായിരുന്നു. സച്ച് വെയർ ദ ജോയ്സ് വെൻ വി ഓൾ, ഗേൾസ് ആൻഡ് ബോയ്സ്. അപ്പോൾ അവിടെ ഗേൾസ് ഉണ്ട്, ബോയ്സ് ഉണ്ട്, ഇവരെല്ലാം കൂടിയാണ് കളിച്ചിരുന്നത്. അപ്പോൾ കളിച്ചിരുന്ന സമയത്ത് സന്തോഷത്തെക്കുറിച്ച് ഇവിടെ റീകോൾ ചെയ്യുന്നു. റീകോൾ ചെയ്യുക എന്ന് വെച്ചാൽ ഓർമ്മിക്കുന്നു. Old John with white hair does laugh away care, sitting under the oak among the old folk. Old John with white hair, വെള്ള മുടിയാണ്, ഗ്രേ ഹെയർ ആണ്. ദാറ്റ് ഇൻഡിക്കേറ്റ്സ് ദി ഓൾഡ് ഏജ്. പ്രായാധിക്യത്തിനെ സൂചിപ്പിക്കുന്നതാണ്, പ്രായത്തെ സൂചിപ്പിക്കുന്നത്. അതായത് ഒരുപാട് പ്രായമായ ഒരു മനുഷ്യനാണ് ജോൺ. Old John with white hair does laugh away care, sitting under the oak. Where is he sitting? He is sitting under the oak among the folk, old folk, among the old folk, and they are laughing at the children's play, and soon they all say, such were the joys when we all, girls and boys, in our youth time were seen on the echoing green. പണ്ട് കാലത്ത് ഞങ്ങളും കുട്ടികളായിരുന്ന സമയത്ത് ഞങ്ങളും ഇങ്ങനെയൊക്കെ ആയിരുന്നു. Then here, what are the rhyming pairs? First 2 lines in the second stanza. Hair, last verse, hair and care. Rhyming pair is hair and care. Then oak and folk. Then play and say. Then joys and boys. Then scene and green. Last stanza. Till the little ones weary, more can be merry. The sun does descend, and our sports have an end. Round the lamps of their mother, many sisters and brothers, like birds in their nest, are ready for rest, and sport no more seen on the darkening green. Till the little ones weary. Weary means tired. Very tired. The little ones weary, no more can be merry. The sun does descend, and our sports have an end. Till the little ones weary. കുട്ടികളെല്ലാം ക്ഷീണിച്ചു. No more can be merry. ഇനി അവർക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ പറ്റത്തില്ല, അത്രത്തോളം അവർ ക്ഷീണിച്ചു.
പിന്നെ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ദ സൺ ഡസ് ഡിസെൻഡ്, ദ സൺ ഡിസെൻഡ്, സൂര്യൻ അസ്തമിക്കുന്നു. ആൻഡ് അവർ സ്പോർട്സ് ഹാവ് ആൻ എൻഡ്, അങ്ങനെ ഞങ്ങളുടെ കളികൾക്ക് ഒരവസാനമായി. ഇപ്പോൾ കുട്ടികളെല്ലാം വളരെ ക്ഷീണിതരാണ്. സൂര്യൻ അസ്തമിക്കുന്നു, അവരുടെ കളികൾ നിർത്തുന്നു. റൗണ്ട് ദ ലാംപ്സ് ഓഫ് ദെയർ മദർ മെനി സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് ലൈക്ക് ബേർഡ്സ് ഇൻ ദെയർ നെസ്റ്റ് ആർ റെഡി ഫോർ റെസ്റ്റ്. കുട്ടികൾ എങ്ങോട്ടേക്കാണ് ഓടിയത്? റൗണ്ട് ദ ലാംപ്സ് ഓഫ് ദെയർ മദർ മെനി സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ്, ഒരുപാട് കുട്ടികളുണ്ട്. കുട്ടികളെല്ലാം എങ്ങോട്ടേക്കാണ് ഓടിയത്? അവരവരുടെ അമ്മയുടെ മടിത്തട്ടിലിരുന്ന് വിശ്രമിക്കാനായി കുട്ടികൾ ഓടി. റൗണ്ട് ദ ലാംപ്സ് ഓഫ് ദെയർ മദർ മെനി സിസ്റ്റേഴ്സ് ആൻഡ് ബ്രദേഴ്സ് ലൈക്ക് ബേർഡ്സ് ഇൻ ദെയർ നെസ്റ്റ് ആർ റെഡി ഫോർ റെസ്റ്റ്. സന്ധ്യാസമയങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ പക്ഷിക്കൂട്ടങ്ങൾ ഇങ്ങനെ പോകുന്നത് ആകാശത്തു കൂടി? യു ലുക്ക് അറ്റ് ദി പിക്ചർ. പക്ഷിക്കൂട്ടങ്ങൾ പോകുന്നു. അവർ പകൽ സമയം ഇരയൊക്കെ തേടി ക്ഷീണിതരായി അവർ റെസ്റ്റ് എടുക്കാനായിട്ട് അവരുടെ കൂട്ടിലേക്ക് പോകുന്നു. അതുപോലെ നമ്മുടെ കുട്ടികൾ കളിച്ച് അവർ ക്ഷീണിതരായി. സൂര്യൻ അസ്തമിക്കുന്നു. ദെൻ ദേ ആർ ഗോയിങ് ബാക്ക് ടു ദി ലാംപ്സ് ഓഫ് ദെയർ മദർ ഫോർ ടേക്കിംഗ് റെസ്റ്റ്. Like birds in their nest are ready for rest and sport no more seen on the darkening green. അങ്ങനെ ഈ എക്കോയിങ് ഗ്രീൻ, ആ ഗ്രീനറി ഡാർക്കായി മാറുന്നു. ഹാവ് യു നോട്ടീസ് ദിസ് സൺസെറ്റ്? Then we can see the greenery is darkening. Till the little ones weary, no more can be merry. The sun does descend and our sports have an end. Round the lamps of their mother, many sisters and brothers, like birds in their nest and ready for rest, and sports no more seen on the darkening green. അപ്പോൾ കുട്ടികളെല്ലാം ക്ഷീണിതരായി, അതുകൂടാതെ സൂര്യൻ അസ്തമിക്കുന്നു. അവർ റെസ്റ്റ് എടുക്കാനായി അമ്മമാരുടെ മടിത്തട്ടിലേക്ക് ഓടുന്നു. എങ്ങനെയാണ്? ലൈക്ക് ബേർഡ്സ് ഇൻ ദെയർ നെസ്റ്റ് ആസ് റെഡി ഫോർ റെസ്റ്റ്. പക്ഷിക്കൂട്ടങ്ങൾ അവരുടെ കൂടണയുന്നത് പോലെ കുട്ടികൾ ഓടി അമ്മമാരുടെ മടിത്തട്ടിൽ വിശ്രമിക്കാനായിട്ട്. ആൻഡ് സ്പോർട്സ് നോ മോർ സീൻ ഓൺ ദ ഡാർക്കനിങ് ഗ്രീൻ. ഇനി കളികളൊന്നും നമുക്ക് അധിക നേരം കാണാനില്ല. Each stanza represents a concrete part in the human cycle of birth, life and death. First stanza indicates morning time and also the human cycle of birth. Second stanza, the life, youthful stage, the life. And the third stanza, end of the life, that is death. Here in the third stanza we can find out the rhyming words. First line ends with the word weary and second merry. Weary, merry. Descent, end. Then mother, brother. Nest, rest. Scene, green. നമ്മൾ ആ മദർ ബ്രദേഴ്സ് നമുക്ക് റൈമിങ് പെയറായിട്ട് എടുക്കാൻ സാധ്യമല്ല. കാരണം ഇവിടെ ബ്രദേഴ്സിന് എസ് വന്നു. എസ് ഇവിടെ വന്നാൽ നമുക്കത് റൈമിങ് പെയർ അല്ല, മദർ ആൻഡ് ബ്രദേഴ്സ്. ഓക്കെ, ലിസൺ കെയർഫുള്ളി. The sun does arise and make happy the skies. The merry bells ring to welcome the spring. The skylark and thrush, the birds of the bush, sing louder around to the bell's cheerful sound, while our sports shall be seen on the echoing green. Old John with white hair does laugh away care, sitting under the oak among the old folk. They laugh at our play, and soon they all say, such were the joys when we all, girls and boys, in our youth time were seen on the echoing green. Till the little ones weary, no more can be merry. The sun does descend, and our sports have an end. Round the lamps of their mother, many sisters and brothers, like birds in their nest, and ready for rest, and sport no more seen on the darkening green.
Okay, you can stop here.